Hello, welcome to a new video, and today we're discussing the novel A Case of Exploding Mangoes by Mohammed Hanif. It PGS2 World Literature paper വരുന്ന ഒരു വർക്കാണ്. So the novel A Case of Exploding Mangoes is a 2008 comic novel by the Pakistani writer Mohammed Hanif. And although the central theme of the book is fictional, it is based on the real life incident, that is the 1988 aircraft crash that killed the 6th President of Pakistan, Muhammad Zia ul Haq, along with several of his senior army officers, including the US ambassador to Pakistan at that time, Arnold Raphael. So, ഇതിൽ പറയുന്ന ഒരു ഇൻസിഡൻ്റ് എന്ന് പറയുന്നത് റിയൽ ലൈഫായിട്ട് നടന്ന ഒരു എയർക്രാഫ്റ്റ് ക്രാഷാണ്. ഈ ഒരു ക്രാഷിൻ്റെ പിന്നിലെ റീസൺ എന്താണെന്നാണ് ഈ ഒരു നോവൽ ഡിസ്കസ് ചെയ്യുന്നത്. കാരണം എങ്ങനെയാണ് ഈ ക്രാഷ് ഉണ്ടായതെന്നുള്ളൊരു കാര്യം ഇപ്പോഴും ഒരു ഡിബേറ്റിൻ്റെ ടോപ്പിക്കാണ്, ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം ആർക്കും പിൻ പോയിൻ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു ഭാഗമായിട്ട് പല കോൺട്രവേഴ്സീസും പല കോൺസ്പിറസി തിയറീസും വരുന്നുണ്ട്. പക്ഷെ ഏതൊരു തിയറിയാണ് കറക്റ്റ് എന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. സോ ഈ ഒരു നോവലിലും അങ്ങനെ വന്ന പല കോൺസ്പിറസി തിയറീസാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് മെയിനായിട്ട് 4 തിയറീസാണ് ഈ ഒരു നോവൽ പറയുന്നത്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഈസ് ദി പ്ലാൻ ലേഡ് ഔട്ട് ബൈ അലി ഷിഗ്രി. അലി ഷിഗ്രി ഈസ് ദി central character, the narrator or the protagonist, and he's a fictional character. And he is the leader of the silent drill squad. His backstory is that his father, Colonel Shigri, was found out to be committed suicide, but later it was revealed that he was actually killed by Major Kiani under Zia's orders. So he is planning on taking revenge for his father's death. അതാണ് അലിയുടെ ഒരു ബാക്ക് സ്റ്റോറി എന്ന് പറയുന്നത്. അലി പാകിസ്ഥാനി എയർഫോഴ്സ് അക്കാഡമി ജോയിൻ ചെയ്യുന്നതും അവിടുത്തെ സൈലന്റ് ഡ്രിൽ സ്ക്വാഡിൻ്റെ ലീഡർ ആവുന്നതും ഈ ഒരു റിവെഞ്ച് മനസ്സിൽ വെച്ചുകൊണ്ടാണ്. അലിയുടെ പ്ലാൻ എന്ന് പറയുന്നത് അവരൊരു പരേഡ് നടത്തുന്നുണ്ട് ടു ഓണർ സിയ ഉൾ ഹക്ക്, ആൻഡ് സിയ ഈസ് ഗോയിങ് ടു ബി ദെയർ ടു റിസീവ് ദ ഓണേഴ്സ്. സോ അലിയുടെ പ്ലാൻ എന്ന് പറയുന്നത് ടു യൂസ് സ്നേക്ക് വെനം, ആ ഒരു വളരെ പോയ്സണസ് ആയിട്ടുള്ളൊരു ഒരു വിഷം ഉപയോഗിച്ച് അത് വാളിൻ്റെ മുനയിൽ പുരട്ടി അധികം ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ സിയെ ഓണർ ചെയ്യുന്ന സമയത്ത് സിയെ ഒന്ന് മുറിവേൽപ്പിക്കുക. ആ ഒരു വിഷത്തിൻ്റെ ആ ഒരു പൊട്ടൻസി, ഇറ്റ്സ് വെരി പൊട്ടൻറ്റ് വെനം. സോ സിയയ്ക്ക് മരണം സംഭവിക്കുന്ന ഒരു പ്ലാനാണ് അലിക്കുള്ളത്. അതാണ് ഫസ്റ്റ് കോൺസ്പിറസി തിയറി. And the second theory is based on one of Zia's confidants himself. I'm not sure who the person, I forgot the person. I think it's either Major Kiani or General Akhtar, both of who are Zia's confidants. It is one of these two, I think, who is planning this conspiracy. That is, Zia is portrayed as a very comical, paranoid character. എല്ലാ ദിവസവും എണീക്കുന്ന തന്നെ ഇന്ന് ആരെന്നെ കൊല്ലുമെന്ന് ചീഫ് സെക്രട്ടറിയോട് ചോദിച്ചുകൊണ്ടാണ് സിയ എണീക്കുന്നത് തന്നെ. മാത്രമല്ല, ഹി ഹാസ് സം ക്വർക്സ്. ഈവൻ ദോ ഹി ഈസ് എ ഡെവോട്ട് മുസ്ലിം, ഹി അറ്റൻഡ്സ് ഡെയിലി പ്രേയേഴ്സ്, വിച്ച് ഇസ് എ ഗുഡ് തിങ്, ബട്ട് ദെൻ ഹി സ്റ്റാർട്ട്സ് വീപ്പിംഗ് ലൗഡ്ലി, which although frightened the other worshippers at first, but then later they became used to it. And he fights with his wife and takes every opportunity to actually use the patriarchal dominance to subjugate the women. But on the other hand, he is seen to leer at non-Muslim cleavage. That is, സിയയുടെ ഒരു റൂളിംഗ് എന്ന് പറയുന്നത് വളരെ ഡിക്റ്റേറ്റർഷിപ്പ് ആയിട്ടുള്ളൊരു റൂളിംഗ് ആണ്. എസ്പെഷ്യലി സ്ത്രീകളുടെ കാര്യം വരുമ്പോൾ പോലും വളരെ ഒരു സബ്ജുഗേഷനും അങ്ങനെ ഒരു ഡോമിനൻസ് എക്സേർട്ട് ചെയ്ത ഒരു രീതിയിലുള്ളൊരു റൂളിംഗ് ആണ് സിയ നടത്തുന്നത്. ബട്ട് അറ്റ് ദ സെയിം ടൈം ഐ തിങ്ക് ഒരു ബ്രിട്ടീഷ് ജേർണലിസ്റ്റ് ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വരുന്ന സമയത്ത് അതിൻ്റെ ഒരു അടുത്ത ദിവസത്തെ ന്യൂസ് പേപ്പറിൽ ഒരു പിക്ചറായിട്ട് വരുന്നതും it was a very controversial picture that
Zia is seen to stare at that journalist cleavage, and that causes a lot of chaos in the house and at the society at large. But somehow he escapes it because he's a dictator. He uses this power to just sweep it under the carpet. സോ അങ്ങനെ ഒരു പാരനോയിഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് സിയ. ആൻഡ് സിയയുടെ ഈ ഒരു ബിഹേവിയർ കൊണ്ട് തന്നെ സിയയുടെ കോൺഫിഡൻസും സെക്യൂരിറ്റീസിനും വരെ ആ ഒരു എന്താ, ദ നോട്ട് വെരി എന്തൂസിയാസ്റ്റിക് ഇൻ ഫോളോയിങ് ഹിം. ആൻഡ് ദിസ് person, that is either Major Kiani or General Akhtar, they feel that pressure, and somehow they are also greedy about the power that Zia has. ആ ഒരു അവരുടെ ചിന്തയെന്ന് പറയുന്നത് ഇത്രയും ഇൻസെയിൻ ആയിട്ടുള്ളൊരു, മെൻ്റലി ഇൻസെയിൻ ആയിട്ടൊരാളുടെ കയ്യിൽ ഇത്രയും പവർ എന്തിനാണ് കൊടുത്തിരിക്കുന്നത്, അതെൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹം. അതാണ് ആ ഒരാൾക്ക് ഈ ഒരു ഒരു പ്ലാൻ ഇടാനുള്ളൊരു പ്രചോദനം ആയിട്ട് വരുന്നത്. സോ this person's plan is to use poisonous gas. ഈ ഒരു എയർക്രാഫ്റ്റ് ഇങ്ങനെ പോകുന്നുണ്ടൊരു പ്ലാൻ അവർക്കറിയാം. ദേ ആർ സിയാസ് കോൺഫിഡൻസ്, ഓബ്വിയസ്ലി ദേ നോ. അവരുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് സിയയും ബാക്കി ആൾക്കാരുമെല്ലാം ഈ ഒരു പ്ലെയിനിൽ കയറുന്ന സമയത്ത് ഒരു പോയിസണസ് ഗ്യാസ് ഉപയോഗിക്കുക. അത് ആ ഒരു ഗ്യാസ് വഴി എന്താ, അവിടെ ഇരിക്കുന്ന പൈലറ്റ്സിനെയും ബാധിക്കും, എല്ലാവരെയും ബാധിക്കും. ആ ഒരു ഗ്യാസ് വഴി ബോധരഹിതരാകുന്നു, അല്ലെങ്കിൽ ഈവൻ ഡെത്ത് മേ ഒക്കർ, ആൻഡ് അൾട്ടിമേറ്റ്ലി ഇറ്റ് വിൽ ജസ്റ്റ് ബി ടേംഡ് ആസ് എ ക്രാഷ്, റൈറ്റ്? ആക്സിഡൻ്റ് ആയിട്ട് എല്ലാവരും റൂൾ ചെയ്യത്തുള്ളൂ. ആരും ഈ ഒരു പോയിസണസ് ഗ്യാസിൻ്റെ കാര്യം കണ്ടുപിടിക്കുക പോലും ഇല്ല. അങ്ങനെ ഒരു പ്ലാൻ ആയിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. ആൻഡ് ദാറ്റ് ഈസ് ഹൗ ഹി എക്സിക്യൂട്ട്സ് ഇറ്റ്. ബട്ട് അൾട്ടിമേറ്റ്ലി ദി ഐറണി ഇസ് ദാറ്റ് ഈ പ്ലാൻ ഇട്ട ആളെ തന്നെ ലാസ്റ്റ് മിനിറ്റ് സിയ ഈ എയർക്രാഫ്റ്റിലേക്ക് വിളിക്കുന്നുണ്ട്. ആൻഡ് ഹീസ് എ സബോർഡിനേറ്റ്. എന്തൊക്കെ പറഞ്ഞാലും സിയയുടെ സബോർഡിനേറ്റ് ആണ്, അനുസരിക്കാതെ പറ്റത്തില്ല. സോ ഹീസ് ഫോഴ്സ്ഡ് ടു get in the aircraft, and he knows about the poisonous gas. He knows it's going to happen anytime soon, and he just accept his fate. So ഈ പ്ലാൻ ചെയ്ത ആളും ഈ ഒരു എയർക്രാഫ്റ്റിൽ മരിക്കുന്നുണ്ട്. സോ വി ഡോണ്ട് നോ ഇഫ് ഈ ഒരു പോയ്സണസ് ഗ്യാസ് കൊണ്ടാണോ ഇനിഷ്യലി എല്ലാവരും മയങ്ങുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. ദാറ്റ് ഈസ് അനദർ കോൺസ്പിറസി തിയറി. ദ തേർഡ് ഇസ് ദ വൺ ലേഡ് ഔട്ട് ബൈ ഓൾ പാകിസ്ഥാനി സ്വീപ്പേഴ്സ് യൂണിയൻ. അതാണ് ഈ ഒരു നോവലിൻ്റെ ടൈറ്റിലും. ദാറ്റ് ഇസ് എ കേസ് ഓഫ് എക്സ്പ്ലോഡിങ് മാംഗോസ്. അതിൻ്റെ ഒരു സ്റ്റോറി പറയുന്നത്, നമ്മുടെ പ്രൊട്ടാഗണിസ്റ്റ് ആയിട്ടുള്ള അലി ഷിഗ്രിക്ക് ഒരു റൂംമേറ്റ് ഉണ്ടായിരുന്നു, ഹു ഈസ് നോൺ ആസ് ഒബൈദ്, ഐ തിങ്ക്. യെസ്, കേഡറ്റ് ബേബി ഒബൈദ്, ഹു വാസ് ഹിസ് റൂംമേറ്റ് ആൻഡ് അലജഡ്ലി ഹിസ് ലവർ ആസ് വെൽ. ഒബൈദും ഈ ഒരു പ്ലാനിൽ, അലിയുടെ ഒരു പ്ലാനിൽ എക്സൈറ്റഡ് ആയി ഒരു പ്ലെയിൻ തട്ടിയെടുക്കുന്നു. അത് ക്രാഷ് ചെയ്യാവുന്ന ഒരു പ്ലാനിൽ പ്ലെയിൻ തട്ടിയെടുക്കുന്നു. പക്ഷേ അഗെയിൻ സംഹൗ ഹി ഗോസ് മിസ്സിങ് ഫോർ സം ടൈം. ആൻഡ് വേറൊരു ഗോസിപ്പ് വരുന്നു, അതായത് ബേബി ഒബൈദിനെ മിസ്സിങ്ങിൽ ഈ ഒരു അലി ഷിഗ്രിക്കൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്നുള്ളൊരു റൂമർ വരുന്നു. ആ ഒരു റൂമറിൻ്റെ ബേസിസ് അലി ഷിഗ്രിയെ അറസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അലി ഷിഗ്രിയുടെ ഫാദർ തന്നെ ഉണ്ടാക്കിയ ഒരു ടോർച്ചർ സെല്ലിൽ ഈ ഒരു അലിയെ കൊണ്ട് ഇടുന്നു. ആ ഒരു സമയം അലി മീറ്റ് ചെയ്യുന്ന ഒരാളാണ്, വി ഡോണ്ട് നോ ഹിസ് നെയിം. ആ ഒരു ആളുടെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല. വി ജസ്റ്റ് നോ ഹിം ആസ് സെക്രട്ടറി ജനറൽ. ഈ ഒരു ഓൾ പാകിസ്ഥാൻ സ്വീപ്പേഴ്സ് യൂണിയൻ്റെ ഒരു സെക്രട്ടറി ജനറലാണ് ഇയാൾ. പേര് നമുക്കറിയത്തില്ല. സോ വി ജസ്റ്റ് നോ ഹിം ആസ് സെക്രട്ടറി ജനറൽ. ഈ ഒരു ആളുടെ കഥ പറയണം. അതായത് ഓൾ പാകിസ്ഥാൻ സ്വീപ്പേഴ്സ് യൂണിയൻ എന്ന് പറയുന്നത് ഇവരും ഈ ഒരു സിയയുടെ ഒരു റൂളിങ്ങിന് അഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഈ ഒരു റൂളിങ്ങിനായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഭാഗമായിട്ട് സിയയുടെ ഓർഡർ പ്രകാരം ഈ ഒരു സെക്രട്ടറി ജനറലിനെ ഒരു ട്രയൽ പോലും കൂടാതെ ഈ ഒരു ടോർച്ചർ സെല്ലിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. ആൻഡ് ഹി ഹാസ് ബീൻ ഹിയർ ഫോർ ഐ തിങ്ക് ഓൾമോസ്റ്റ് 9 years of solitary confinement without any trial. ആൻഡ് ആ ഒരു റിവെഞ്ചിൽ ഈ ഒരു യൂണിയൻ പ്ലാൻ ചെയ്യാണ് സിയയെ കൊല്ലാൻ വേണ്ടി. അവരുടെ പ്ലാൻ എന്ന് പറയുന്നത് എഗെയിൻ ഈ ഒരു എയർക്രാഫ്റ്റ് പോകുന്നുണ്ടല്ലോ, എയർക്രാഫ്റ്റിനുള്ളിൽ ഒരു ബോക്സ് കൊടുത്തു വിടുക. ബോക്സിന് അകത്ത് ബോംബാണ്, പക്ഷെ അതിന് മേളിൽ അവർ കുറച്ച് മാംഗോസൊക്കെ വെച്ചിട്ട് അതും കവർ ചെയ്യുന്നു. സോ
എന്താ പുറത്തുനിന്ന് കാണുന്ന ആൾക്ക് തോന്നുന്നത് ഇത് യൂണിയൻ്റെ ഒരു ഭാഗമായിട്ട് ടോക്കൺ ഓഫ് ദ ലവ് ഓർ ഗ്രാറ്റിറ്റ്യൂഡ് സംതിങ് ബോക്സ് ഓഫ് മാംഗോസ്. ബട്ട് ഓൺലി ദ വൺസ് ഇൻവോൾവ് ഇൻ ദ പ്ലാൻ നോസ് ദാറ്റ് ഇറ്റ് ഇസ് നോട്ട് ജസ്റ്റ് എനി മാംഗോസ്, ഇറ്റ് ഈസ് എ കേസ് ഓഫ് എക്സ്പ്ലോഡിങ് മാംഗോസ്. ഈ ഒരു ബോംബ് അകത്തുള്ള കാര്യം പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയാവുള്ളൂ. അങ്ങനെ ഈ ഒരു പ്ലാൻ സക്സസ് ആവുന്നുണ്ട്. എയർക്രാഫ്റ്റിൽ ആ ഒരു ബോക്സിൻ്റെ മാംഗോസിൻ്റെ ക്രേറ്റും മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ ഇനി ബോംബ് പൊട്ടിത്തെറിച്ചിട്ടാവാം ഈ ഒരു എയർക്രാഫ്റ്റ് ക്രാഷ് നടക്കുന്നതെന്നും വേറൊരു കോൺസ്പിറസി തിയറി. ആൻഡ് ദ ഫൈനൽ തിയറി ഈസ് സൈനബ്സ് കേഴ്സ്. നൗ ടു ടോക്ക് അബൌട്ട് സൈനബ്. യെസ്, Zainab is actually a blind woman who is sentenced to death by stoning for being a victim of gang rape. ആക്ച്വലി ഇതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി വരുന്നത് സൈനബ് ഒരു ബ്ലൈൻഡ് വുമൺ ആണ് ആൻഡ് ഷീസ് റേപ്ഡ്. ഷീസ് ഗ്യാങ് റേപ്ഡ് ആക്ച്വലി. ട്രയൽ വരുമ്പോഴേക്കും ഷീസ് എ ബ്ലൈൻഡ് വുമൺ, ഷീസ് നോട്ട് ഏബിൾ ടു ഐഡൻറ്റിഫൈ ഹെർ റേപ്പിസ്റ്റ്. അപ്പോൾ ഇപ്പം എന്താ സംഭവിക്കുന്നത്, ആ ഒരു അന്ധയായ സ്ത്രീക്ക് അവരെ ആരാണ് അങ്ങനെ ഹറാസ് ചെയ്തെന്ന് അറിയാൻ പറ്റാത്തത്, കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അറിയുന്നില്ല ആരാണെന്നുള്ളത്. സോ എന്താ ഷീസ് നോട്ട് ഏബിൾ ടു ഐഡൻറ്റിഫൈ ദം. അത് കേട്ടപ്പോഴേക്കും സിയ ഉൾ ഹക്ക് അങ്ങ് റൂൾ ചെയ്തു ഷീസ് എൻ അഡൾട്രസ്. അതായത് ഇത് റേപ്പല്ല, ദിസ് ഇസ് ആക്ച്വലി കൺസെൻഷ്വൽ എന്നൊരു രീതിയിൽ ഷീ വാസ് വിക്ടിമൈസ്ഡ്. കാരണം ആ ഒരു സൊസൈറ്റിയിലും അങ്ങനെ ഒരു അഡൾട്രസ് എന്ന് പറയുന്നത് ഒരു വെരി ഒരു ക്രൈമാണ്. സോ ഇൻസ്റ്റെഡ് ഓഫ് ഗെറ്റിംഗ് ജസ്റ്റിസ് ഷീ വാസ് സെൻറ്റൻസ് ടു ഡെത്ത് ബൈ പബ്ലിക് സ്റ്റോണിങ്. അങ്ങനെ ഒരു സെൻറ്റൻസ് കിട്ടി. അവിടെ ആ ഒരു ട്രയലല്ല, ആ ഒരു പണിഷ്മെൻറ്റ് അവെയിറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് സൈനബ്. ആൻഡ് ഈ ഒരു സെൻറ്റൻസ് കേൾക്കുന്ന സമയത്ത് സൈനബ് സിയെ കേഴ്സ് ചെയ്യുന്നുണ്ട്, ശപിക്കുന്നുണ്ട്. അതായത് അൾട്ടിമേറ്റ്ലി ഹീ ഈസ് ഗോയിങ് ടു ഡൈ ഇസ് എ കേഴ്സ്. ഈ ഒരു കേഴ്സ് അവിടെ ഒരു ദിസ് കേഴ്സ് ഇസ് പിക്ഡ് അപ്പ് ബൈ എ ഷുഗർ ഒബ്സസ്ഡ് ക്രോ. ഈ ഒരു ക്രോ എന്ന് പറയുന്നതും ഇവിടുത്തെ ഒരു സെൻട്രൽ ക്യാരക്ടറാണ്. കാരണം സൈനബിൻ്റെ ആ ഒരു ശാപം ആക്ച്വലി കേൾക്കുന്നതും അതിൻ്റെ ഒരു ഭാഗം വഹിക്കുന്നതും ഈ ഒരു കാക്കയാണെന്നാണ് പറയുന്നത്. കാരണം പിന്നെ അങ്ങോട്ട് പല ഇൻസിഡൻസിലും ഈ ഒരു കാക്കയുടെ ഒരു പ്രസൻസ് നമ്മൾ കാണുന്നുണ്ട്. അൾട്ടിമേറ്റ്ലി ദ തിങ് ഇസ്, ഈ ഒരു എയർക്രാഫ്റ്റിലൊരു നമ്മുടെ ഓൾ പാകിസ്ഥാൻ സ്വീപ്പേഴ്സ് യൂണിയൻ്റെ ബോക്സ് ഓഫ് മാംഗോസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ദിസ് ക്രോ ഈസ് വെരി ഷുഗർ ഒബ്സസ്ഡ്. ഒരു മാങ്ങയുടെ മണം അടിച്ചപ്പോഴേക്കും ഈ ഒരു കാക്ക ഇതിൻ്റെ പുറകെ പോകുന്നു. കഥയിൽ പറയുന്നത് ഈ ഒരു കാക്ക ആ ഒരു എയർപ്ലെയിനിൻ്റെ ആ ഒരു എൻജിൻ ഉണ്ടല്ലോ അവിടത്തേക്ക് കുരുങ്ങി പോകുന്നു. അങ്ങനെ it dies, but ultimately it gets hooked on to the I think the engine part of the airplane. Somehow ആ ഒരു എൻജിൻ അങ്ങനെ തകരാറിലാവുന്നു. അങ്ങനെയാണ് എൻജിൻ പ്രവർത്തിക്കാതെ വന്ന എയർപ്ലെയിൻ ക്രാഷ് ആകുന്നത് എന്നുള്ളൊരു കോൺസ്പിറസി തിയറിയാണ്. ദാറ്റ് ഇസ് ഫേറ്റ്. എങ്ങനെയാണോ സൈനബ് കേഴ്സ് ചെയ്തത്, ആ കേഴ്സ് അൾട്ടിമേറ്റ്ലി ഫലിക്കുന്നു. ഈ ഒരു കാക്കയായിരുന്നു അതിൻ്റെ ഒരു ഏജൻറ്റ് അല്ലെങ്കിൽ ഒരു മീഡിയം എന്ന് പറയുന്നത്. അങ്ങനെ എയർപ്ലെയിൻ ക്രാഷ് വരുന്നു എന്നുള്ളൊരു കോൺസ്പിറസി തിയറി വേറെയുണ്ട്. ഇതാണ് മെയിനായിട്ട് ഇതിൽ ഡിസ്കസ് ചെയ്യുന്ന കോൺസ്പിറസി തിയറീസ്. ആൻഡ് അഗെയിൻ വി ഡോണ്ട് നോ ഹൗ എക്സാക്ട്ലി ദ ക്രാഷ് ഒക്കേർഡ്, ബട്ട് ആസ് വി ക്യാൻ സീ ദർ ആർ മില്യൺസ് ഓഫ് പീപ്പിൾ ഹു ഒബ്വിയസ്ലി വാണ്ടഡ് സിയ ഉൾ ഹക്ക് ടു ഡൈ. ആൻഡ് ബേസിക്കലി ഇതിലെ തീംസ് എന്ന് പറയുന്നതും ആ കാര്യങ്ങളാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇസ് ദി കറപ്ഷൻ ആൻഡ് ദ ഡിക്റ്റേറ്റർഷിപ്പ്. കറപ്ഷൻ എന്ന് പറയുന്നത് ആ ഒരു സമയം 1980s ആണ്. 1980s സമയം അഫ്ഗാനിസ്ഥാനിൽ അഫ്ഗാൻ മുജാഹിദീനും സോവിയറ്റ് യൂണിയനും തമ്മിലൊരു ഫൈറ്റ് നടക്കുന്ന സമയമാണ്. സോ ആക്ച്വലി പാകിസ്ഥാൻ അഫ്ഗാനെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറയുന്നു. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്ന അവിടെ ഒരു കറപ്ഷനാണ്. അവർ സപ്പോർട്ട് ചെയ്യാമെന്ന് പറയുന്നെങ്കിലും അതിൻ്റെ മേജർ ഒരു ബെനിഫിറ്റ്സ്, മോണിറ്ററി ബെനിഫിറ്റ്സും ഏറ്റെടുക്കുന്ന ഈ പാകിസ്ഥാനിൻ്റെ ജനറൽസും ഈ ഒരു ISI ഓഫീസേഴ്സ് തന്നെയാണ് ഏറ്റെടുത്തുകൊണ്ട് പോകുന്നത്. അവർ തന്നെ പൈസ കൈ വെക്കുകയാണ്. അല്ലാതെ അഫ്ഗാനിസ്ഥാനെ ശരിക്കും ഈ ഒരു ഫൈറ്റിൽ സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. സോ ദാറ്റ് ആക്ച്വലി ഷോസ് ദ കറപ്ഷൻ ആൻഡ് ഡിക്റ്റേറ്റർഷിപ്പ്. ഞാൻ പറഞ്ഞു Zia is considered as a very paranoid person who just
പുട്ട് പീപ്പിൾ ടു ജയിൽ വിത്തൗട്ട് ഈവൻ എ ട്രയൽ. സെക്രട്ടറി ജനറൽ ഒരു എക്സാമ്പിളാണ്, അലി ഷിഗ്രി ഒരു എക്സാമ്പിളാണ്. ഒരു ട്രയൽ പോലും കൂടാതെ എന്തെങ്കിലും ഒരു വാക്ക് അവിടുത്തെ റൂളിംഗ് അതോറിറ്റിക്കെതിരെ പറഞ്ഞ ഉടനെ ട്രയൽ പോലും കൂടാതെ ടോർച്ചർ സെല്ലിൽ കൊണ്ടിടുന്നു, ടോർച്ചർ ചെയ്യുന്നു. ആൻഡ് അഗെയിൻ ജസ്റ്റിസും ഇവിടെ ഇല്ല. സൈനബിൻ്റെ കേസ് കാണുമ്പോഴും നമുക്കറിയാം, ജസ്റ്റ് ബിക്കോസ് ഷീ ഈസ് ബ്ലൈൻഡ്, ഷീ ഈസ് നോട്ട് ഏബിൾ ടു ഐഡൻറ്റിഫൈ ദ പീപ്പിൾ ഹു റേപ്ഡ് ഹർ, ഷീ ഈസ് ലേബിൾഡ് ആസ് എൻ അഡൾട്രസ് ആൻഡ് ഷീ ഈസ് sentenced to death. Instead of her receiving justice, she is the one who is sentenced to death. അപ്പോൾ ജസ്റ്റിസും ഇവിടെ ഒട്ടും നടക്കുന്നില്ല. കംപ്ലീറ്റ്ലി ഇതൊരു ഡിക്റ്റേറ്റർഷിപ്പാണ്. ദാറ്റ് ഈസ് തീം. ആൻഡ് ദെൻ വി ഹാവ് ദ ഗ്ലോബൽ പോളിറ്റിക്സ്. US അംബാസഡർ ഇവിടെ ഒരു റോളും ഇത് തന്നെയാണ്. അതായത് അമേരിക്ക ഈസ് ട്രൈങ് ടു ഫോം US പാകിസ്ഥാൻ ഫ്രണ്ട്ഷിപ്പ് ഓർ സംതിങ് അറ്റ് ദാറ്റ് ടൈം. ആൻഡ് അത് ഗ്ലോബൽ പൊളിറ്റിക്സിൻ്റെ കാര്യത്തിൽ പറയുന്നുണ്ട്. ആൻഡ് ദെൻ ഇസ്ലാമിസം, വേർ സിയ ഈസ് ആക്ച്വലി യൂസിങ് ദി ഇസ്ലാം റിലീജിയൻ ടു പ്രൊമോട്ട് ഹിസ് ഡിക്റ്റേറ്റർഷിപ്പ്. ആ ഒരു റൂൾസും റെഗുലേഷനും അല്ല, എങ്ങനെ നടക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിക്കണമെന്ന് പറയുന്ന എല്ലാം റിലീജിയൻ ബേസ്ഡ് ആയിട്ടാണ് പറയുന്നത്. പക്ഷെ ആക്ച്വലി അതൊരു എത്രമാത്രം റിലീജിയസ് ഫെയ്ത്തിനോടുള്ളൊരു വിശ്വാസം കൊണ്ടാണ് നടത്തുന്നതെന്ന് നമുക്കറിയത്തില്ല. കൂടുതലും ഈ ഒരു റിലീജിയൻ ഉപയോഗിച്ച് ആ ഒരു പവർ ഒന്നും കൂടി ശക്തിപ്പെടുത്താനാണ് സിയ ശ്രമിക്കുന്നത്. അതാണ് ഇസ്ലാമിസം. സോ ദാറ്റ് ഈസ് ബേസിക്കലി വാട്ട് ദി നോവൽ ഈസ് അബൌട്ട്. 4 major conspiracy theories and the main themes. I really hope this was useful and somewhat understandable. So if you like this video, do share your thoughts or your interpretations and subscribe my channel if you haven't already for more videos. Thank you.